ഹായ് ഫ്രണ്ട്സ്, കർഷക സുഹൃത്തുക്കളിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് നമ്മുടെ ബ്രഷ് കട്ടറുകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് കംപ്ലൈൻറ്റുകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിൻ്റെ പരിഹാരവും ഈ വീഡിയോയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്ത് ഒരു പുരുഷായുസ് മുഴുവൻ മണ്ണിൽ അന്നം വിളയിച്ചിട്ടും അറിയപ്പെടാതെ ആദരിക്കപ്പെടാതെ പോയ നമ്മുടെ കർഷക പൂർവികർക്കും ഇന്നും മണ്ണിനെ സ്നേഹിച്ച് മാത്രം ഇതിൽ തുടരുന്ന കർഷക സുഹൃത്തുക്കൾക്കും സമർപ്പിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ബ്രഷ് കട്ടറിൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് ഇഗ്നീഷൻ കോയിൽ. നമ്മളാരും അറിഞ്ഞുകൊണ്ട് നമ്മുടെ ബ്രഷ് കട്ടറുകൾ നനയ്ക്കുകയില്ല. എന്നാൽ പെട്ടെന്ന് ശക്തിയായി മഴ പെയ്യുമ്പോഴും പെട്ടെന്ന് കയറിയിരിക്കാനൊരു സ്ഥലമില്ലെങ്കിൽ, അതുപോലെ തന്നെ മലകളിലൊക്കെ തോട്ടങ്ങളൊക്കെ ഉള്ളവർ അവിടെ ഷെഡുകളിലൊക്കെ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്യുകയും പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നുപോലുള്ള പ്രളയങ്ങളുണ്ടാകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ബ്രഷ് കട്ടർ നന്നായിട്ട് നനയുക. കൂടാതെ അത്ര ശക്തിയായ മഴ പെയ്യുകയല്ല, ചെറിയ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ വർക്ക് തുടരുന്നവരും ബ്രഷ് കട്ടർ നിൽക്കാത്തത് കൊണ്ട് വർക്ക് കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാമെന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ബ്രഷ് കട്ടർ നനയുന്നത് കൊണ്ടല്ല പ്രശ്നം, ഇഗ്നീഷൻ കോയിൽ നനഞ്ഞിരിക്കുമ്പോൾ ബ്രഷ് കട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് 90% ഇഗ്നീഷൻ കോയിലുകൾ പ്രവർത്തനരഹിതമാകുന്നത്. നനവ് തട്ടിയ ഒരു ബ്രഷ് കട്ടറിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇത് പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ 4-സ്ട്രോക്ക് ബ്രഷ് കട്ടറും 2-സ്ട്രോക്ക് ബ്രഷ് കട്ടറും ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ 4-സ്ട്രോക്ക് ബ്രഷ് കട്ടറാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 4-സ്ട്രോക്ക് ബ്രഷ് കട്ടറിൻ്റെ പ്രത്യേകത, ഇതിലൊരു ബോൾട്ട് മാത്രമേ നമുക്ക് അഴിക്കാനുള്ളൂ. ഒരു ബോൾട്ട് മാത്രം അഴിച്ചുകൊണ്ട് അതിൻ്റെ ടോപ്പ് കവർ മാറ്റി നമുക്ക് ഇഗ്നീഷൻ കോയിലിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇഗ്നീഷൻ കോയിൽ. പ്ലഗിലേക്ക് വയർ പോയിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ ഇഗ്നീഷൻ കോയിലിൻ്റെ പുറം ഭാഗത്തുള്ള നനവുകൾ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ ഫ്ലൈ വീലാണ്. ഫ്ലൈ വീലിനും ഒരുപക്ഷെ നനവുണ്ടാവാം. ഫ്ലൈ വീലിൻ്റെ സാധാരണ ഭാഗങ്ങളിൽ നനവുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല. എന്നാൽ ഫ്ലൈ വീലിൻ്റെ മാഗ്നറ്റ് ഉള്ള ഭാഗത്ത് നനവുണ്ടെങ്കിൽ അത് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാഗ്നറ്റ് ഉള്ള ഭാഗം തിരിച്ചു നോക്കി അവിടെ നനവുണ്ടെങ്കിൽ നമ്മൾ ആ നനവ് മാറ്റേണ്ടതാണ്. ഇനി നമുക്ക് നമ്മുടെ 2-സ്ട്രോക്ക് ബ്രഷ് കട്ടർ ഒന്ന് അഴിക്കാം. 4-സ്ട്രോക്ക് ബ്രഷ് കട്ടർ പോലെയല്ല, 2-സ്ട്രോക്ക് ബ്രഷ് കട്ടറിൽ കൂടുതൽ ബോൾട്ടുകളുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. 1, 2, 3, 4. ഇനി ഫ്രണ്ടിലൊരു ബോൾട്ടും കൂടെ ഉണ്ട്, അത് ഞാൻ അഴിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ 5 ബോൾട്ടാണ് മൊത്തത്തിൽ ഉള്ളത്. ഇതഴിച്ചാൽ മാത്രമേ സാധാരണ ഒരു 2-സ്ട്രോക്ക് ബ്രഷ് കട്ടർ നമ്മൾ കവർ അഴിക്കാൻ പറ്റുകയുള്ളൂ. ഈ ബോൾട്ടുകളെല്ലാം 4mm ബോൾട്ടുകളാണ്. അതുകൊണ്ട് 4mm അല്ലെങ്കിൽ ഉപയോഗിച്ചാണ് നമ്മളിത് അഴിക്കുന്നത്. നാല് ബോൾട്ടുകൾ ഇപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ 5-ാമത്തെ ബോൾട്ട് ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഉള്ളത്. അതും നമ്മളിപ്പോൾ അഴിക്കുകയാണ്. ഇനി നമുക്ക് എൻജിൻ കവർ ഊരിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പ്ലഗ് ക്യാപ്പ് ഊരിയെടുക്കാതെ തന്നെയാണ് ഈ കവറ് മുകളിലേക്ക് ഉയർത്തുന്നത്. എന്നാൽ പ്ലഗ് ക്യാപ്പൊക്കെ നല്ല ടൈറ്റാണെങ്കിൽ ഒരുപക്ഷെ പ്ലഗ് ക്യാപ്പ് നമ്മൾ പൊക്കിയെടുക്കേണ്ടി വരും. അതിനുശേഷമാണ് കവർ അഴിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇഗ്നീഷൻ കോയിൽ ഇതിൻ്റെ കാണുന്നുണ്ട്. 2-സ്ട്രോക്കും 4-സ്ട്രോക്കും ഒക്കെ കോയിലുകൾക്ക് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ഏകദേശം അതിൻ്റെ സിസ്റ്റമെല്ലാം ഒരുപോലെ തന്നെയാണ്.
ടൂ സ്ട്രോക്കിൻ്റെ ഫ്ലൈ വീലാണ് ഇപ്പോൾ കാണുന്നത്. മുമ്പ് നമ്മൾ ഫോർ സ്ട്രോക്കിൽ പറഞ്ഞതുപോലെ തന്നെ ഫ്ലൈ വീലിൽ മാഗ്നറ്റ് ഉള്ള ഭാഗത്ത് നനവുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാണ്, അത് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൽ നനവുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ഞാനിവിടെ അതിനായിട്ടൊരു കോട്ടൺ തുണിയാണ് ഉപയോഗിക്കുന്നത്. ഇഗ്നീഷ്യൻ കോയിലിൻ്റെ പുറത്ത് കാണുന്ന നനവൊക്കെ നമുക്ക് പുറത്തു നിന്ന് തുടയ്ക്കാൻ പറ്റും. എന്നാൽ ഇഗ്നീഷ്യൻ കോയിലിനും ഫ്ലൈ വീലിനും ഇടയ്ക്കുള്ള നനവാണ് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന തുണിയുടെ ഒരു ഭാഗം ഇഗ്നീഷ്യൻ കോയിലിനും ഫ്ലൈ വീലിനും ഇടയ്ക്കുള്ള സ്ഥലത്തേക്ക് കടത്തി ഇഗ്നീഷ്യൻ കോയിലിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ഫ്ലൈ വീലിൻ്റെ മാഗ്നറ്റും തുടച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ നനവ് മാറ്റാനുള്ള മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ എയർ അടിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ഇലക്ട്രിക് ബ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് എയർ അടിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എയർ അടിക്കാൻ കഴിഞ്ഞാൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. എന്നാൽ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ആർക്കും എയർ ബ്ലവറൊന്നും ഇല്ലാത്തവർക്ക് പോലും ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ്. ഫോർ സ്ട്രോക്ക് ബ്രഷ് കട്ടറിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫോർ സ്ട്രോക്ക് ബ്രഷ് കട്ടറിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ മഴക്കാലത്ത് ഇഗ്നീഷ്യൻ കോയിലിൽ വരുന്ന പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി മഴക്കാലത്ത് ബ്രഷ് കട്ടറുകളിൽ സംഭവിക്കാവുന്ന മറ്റൊരു പ്രശ്നത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ബ്രഷ് കട്ടറിൻ്റെ പെട്രോൾ ടാങ്കുകളിൽ വെള്ളം കലരുന്ന പ്രശ്നമാണ്. തുടർച്ചയായി സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷണം. ഒരുപക്ഷേ ബ്രഷ് കട്ടർ കുറച്ചു നേരം പ്രവർത്തിക്കാം, അതിനുശേഷം പിന്നെയും സ്റ്റാർട്ടാക്കുമ്പോൾ സ്റ്റാർട്ടാകാതിരിക്കാം. നമ്മളേതെങ്കിലും സർവീസ് സെൻറ്ററുകളിൽ കൊണ്ടുപോകും, അവർ കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ പിന്നെയും പ്രവർത്തിക്കും. കുറച്ച് കഴിയുമ്പോൾ പറമ്പിലേക്ക് എത്തുമ്പോൾ പിന്നെയും സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാകും. പെട്രോൾ ടാങ്കിലേക്ക് വെള്ളം ഇറങ്ങാനുള്ള മെയിനായ വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ ട്യൂബുകളിൽ ചെറിയ ലൂസ് ഉണ്ടെങ്കിൽ, ആ ബുഷിലേക്ക് കിടക്കുന്ന ഭാഗം ലൂസാണെങ്കിൽ അതുവഴി വെള്ളം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഫോർ സ്ട്രോക്കിലാണ് ഇപ്പോൾ കാണുന്നത്. ഈ ബുഷ് നല്ല ടൈറ്റ് ആയിരിക്കണം. ട്യൂബുകൾ അതിൽ ലൂസാണെങ്കിൽ ട്യൂബിൽ വീഴുന്ന വെള്ളം നേരെ ടാങ്കിലേക്ക് ഇറങ്ങുവാനിടയാകും. അപ്പോൾ അങ്ങനെയാണ് കൂടുതലും ഇത് സംഭവിക്കുന്നത്. ചുരുക്കം ചില സമയത്ത് ടാങ്കിൻ്റെ അടപ്പിൻ്റെ ഇടയിൽ കൂടിയോ അല്ലെങ്കിൽ അടപ്പിൻ്റെ മുകളിലൊരു ഹോളുണ്ട്, അതുവഴിയൊക്കെ ഇറങ്ങാം, അങ്ങനെയും സംഭവിക്കാം. എന്നാൽ കൂടുതൽ കണ്ടുവരുന്നത് ട്യൂബും ബുഷും കൂടെ ഉള്ള ഭാഗത്തെ ലൂസ് കാരണം ട്യൂബിൽ കൂടെ വെള്ളം ടാങ്കിലേക്ക് ഇറങ്ങുന്നതാണ്. ടാങ്കിൽ വെള്ളമുണ്ടെന്ന് സംശയം തോന്നിയാൽ നമ്മൾ ചെയ്യേണ്ടത് മുഴുവൻ പെട്രോളും നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കേണ്ടതാണ്. മുഴുവൻ പെട്രോളും കിട്ടാൻ വേണ്ടി നമ്മൾ ബൾബ് പ്രസ് ചെയ്ത് കാർബറേറ്ററിലുള്ള പെട്രോളും ടാങ്കിലേക്ക് ഇറക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ കാലിയായ ടാങ്കിലേക്ക് പെട്രോൾ ഇറങ്ങി വരും കാർബറേറ്ററിനുള്ളിൽ നിന്ന്. അതും കൂടെ നമ്മൾ പൂർണ്ണമായിട്ട് ചോർത്തിയെടുക്കേണ്ടതാണ്. ഒട്ടും പെട്രോൾ ടാങ്കിലുണ്ടാവാൻ പാടില്ല. ടാങ്കിൽ വെള്ളമുണ്ടായിരുന്നെന്ന് നമുക്ക് ഉറപ്പുണ്ടായാൽ കുറച്ച് ഫ്രഷ് പെട്രോൾ ടാങ്കിലേക്ക് ഒഴിച്ച് കുലുക്കി കളയേണ്ടതാണ്. അങ്ങനെ ടാങ്ക് ക്ലീൻ ചെയ്യുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. ഇനി പെട്രോളിനൊപ്പം വെള്ളമുണ്ടായിരുന്നെന്ന് നമ്മൾ എങ്ങനെ ഉറപ്പ് വരുത്തും? അതിനായിട്ട് പരന്ന ഒരു പാത്രത്തിൽ നമ്മുടെ പെട്രോൾ ഒഴിച്ചാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ പെട്രോളും വെള്ളവും തമ്മിൽ മിക്സാകാതെ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മിക്കവാറും ടാങ്കുകളിലൊക്കെ ഞങ്ങൾ അടിക്കുമ്പോൾ കാണുന്നതാണ്. ഇപ്പോൾ എൻ്റെ ടാങ്കിലുള്ളതല്ല ഇത്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പെട്രോളിനകത്ത് കുറച്ച് തുള്ളി വെള്ളം ചേർത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരവസ്ഥയിലായിരിക്കും നമ്മുടെ ടാങ്കിൽ പെട്രോളിനുള്ളിൽ വെള്ളമുണ്ടെങ്കിൽ നമ്മളൊരു പരന്ന പാത്രത്തിൽ ഒഴിച്ചാൽ ഇതുപോലെ ആയിരിക്കും ഇരിക്കുക. അങ്ങനെ നമുക്ക് ടാങ്കിൽ വെള്ളമുണ്ടായിരുന്നു എന്ന് ഉറപ്പ് വരുത്താം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ എടുത്തത് 24-ാം തീയതി ശനിയാഴ്ച ആണ്. എന്നാൽ തിരക്കുകൾ കാരണം എനിക്കത് എഡിറ്റിംഗ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് 26-ാം തീയതി തിങ്കളാഴ്ചയാണ്. ഞാൻ ഷോപ്പിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഒരു ബ്രഷ് കട്ടർ കൊണ്ടുവന്നിരുന്നു, അവർ ഉപയോഗിച്ചിട്ട് എവിടെയോ എടുത്തു വെച്ചിരുന്നതാണ്. ആ ബ്രഷ് കട്ടറിൻ്റെ ടാങ്കിൽ കണ്ട വെള്ളമാണിത്. പെട്രോൾ മുഴുവൻ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചോർത്തിയെടുത്തിട്ട് പുതിയ പെട്രോൾ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്തായാലും വീഡിയോ എഡിറ്റിംഗ് കഴിയുന്നതിന് മുമ്പ് ഇത് കിട്ടിയതുകൊണ്ട് ഇതും കൂടെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞു. കയ്യിലിരുന്ന മൊബൈൽ കൊണ്ട് പെട്ടെന്ന് പിടിച്ചാണ്, അതുകൊണ്ട് ക്ലാരിറ്റിയൊക്കെ കുറവുണ്ട്. ഇപ്പോൾ എന്തായാലും ബ്രഷ് കട്ടർ നന്നായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. താങ്ക് യു ഫോർ വാച്ചിങ്.